രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ രാമ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനതിമിരന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും അപ്പൊ നമ്മള് ഇന്ന് മൂന്നാമത്തെ അധ്യായം നമ്മൾ കഴിഞ്ഞു. അപ്പൊ അതിന്റെ സമ്മറിയാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് മൂന്നാമത്തെ അധ്യായം എന്തായിരുന്നു? കൃഷ്ണൻ സർവ്വ അവതാരങ്ങളുടെയും സ്രോതസ് അല്ലെ. ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചായിരുന്നു ഇതിൽ പകുതി വരെ. അതായിരുന്നു അവതാരങ്ങളെ കുറിച്ചും പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയെ കുറിച്ചൊക്കെ ആയിരുന്നു നമ്മൾ മൂന്നാമത്തെ അധ്യായം കണ്ടത്. അതിന്റെ സമ്മറി നമുക്കൊന്ന് നോക്കാം. അധ്യായം 3 കൃഷ്ണൻ സർവ്വ അവതാരങ്ങളുടെയും സ്രോതസ്. അതിന് മുന്നത്തെ അധ്യായം രണ്ടധ്യായം ഏതൊക്കെയെന്ന് ഓർമ്മയുണ്ടോ? രണ്ടധ്യായത്തിന്റെ സമ്മറി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അധ്യായത്തിന്റെ പേര് ഓർമ്മയുണ്ടോ? ഒന്നാമത്തെ എന്തായിരുന്നു? ഒന്നാമത്തെന്നാണ് നമ്മൾ ഇതൊക്കെ തുടങ്ങുന്നത്. എങ്ങനെയായിരുന്നു? അന്വേഷണങ്ങള്, ഋഷിമാരുടെ അന്വേഷണങ്ങൾ അല്ലെ. ആ ചോദ്യങ്ങളായിരുന്നു അവർ ചോദിച്ചത്. എന്തൊക്കെയായിരുന്നു ആ ചോദ്യങ്ങള്? 6 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഹരേ കൃഷ്ണ. 6 ചോദ്യങ്ങള്. എല്ലാ വേദങ്ങളുടെയും സാരം എന്താണ്? എല്ലാ വേദങ്ങളുടെയും സാരം എന്താണ്? ഭഗവാന്റെ ബാലാവതാരങ്ങള്, ഭഗവാന്റെ കൃഷ്ണാവതാരങ്ങള്, നന്മ വരുത്തുന്നത് എന്താണ്? ഫസ്റ്റത്തെ ചോദ്യം എന്താ? എന്തായിരുന്നു? ഓർഡറിൽ പറയാം. ഫസ്റ്റത്തെ എന്തായിരുന്നു ചോദ്യം ഉണ്ടായിരുന്നത്? എല്ലാ വേദങ്ങളുടെയും സാരം നൽകുന്നത്, ശ്രേയസ് നൽകുന്നത് എന്ത്? എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണെന്നാണ് ആദ്യം. പിന്നെ അടുത്തത് എന്തായിരുന്നു ചോദ്യം? എല്ലാ വേദങ്ങളുടെയും സാരം എന്താണ്? വേദശാസ്ത്രങ്ങളുടെ അന്തസത്ത. അന്തസത്ത എന്താണെന്ന് ചോദിച്ചു അല്ലെ. പിന്നെ അടുത്തതോ? ഭഗവാന്റെ ലീലാവതാരങ്ങളെ വന്ദിനാണ് ഭഗവാൻ ദേവകി വാസുദേവരുടെ പുത്രരായി ജനിച്ചത്. ജന്മമെടുത്തത്, അവതരിച്ചത് എന്താണ്? ഭഗവാൻ എന്തുകൊണ്ടാണ് ദേവകി വസുദേവരുടെ മകനായിട്ട് അവതരിക്കാൻ കാരണം എന്താണ്? അടുത്തത് 4 ഭഗവാന്റെ ലീലാവതാരം. ലാസ്റ്റ് ഭഗവാൻ ധർമ്മം എവിടെയാണ് കുടികൊണ്ട്. അപ്പൊ ആദ്യത്തെ ചോദ്യമായിരുന്നു എല്ലാ വേദങ്ങളുടെയും എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണ്. അതിന്റെ ഉത്തരം നമ്മൾ കണ്ടിരുന്നു അല്ലെ. അത് കഴിഞ്ഞിട്ട് വേദങ്ങളുടെ സാരം എന്താണ്,
എന്താണ് വേദങ്ങളുടെ സാരം? എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളത്. എല്ലാവർക്കും നന്മ വരുത്തുന്നത് എന്താണ്? ഭക്തിയുടെ സേവനത്തിലൂടെ. സേവനത്തിലൂടെയാണ് എല്ലാവർക്കും നന്മ വരുന്നത്. പിന്നെ അടുത്തത്, എന്തുകൊണ്ടാണ് ഭഗവാൻ ദേവകി വസുദേവരുടെ പുത്രനായിട്ട് അവതരിച്ചത്? എന്തുകൊണ്ടാണ്? ഭക്തന്മാരെ സംരക്ഷിക്കാൻ. ഭക്തന്മാരെ സംരക്ഷിക്കാനായിട്ട് പറഞ്ഞില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ ഈ 3 ചോദ്യത്തിന്റെ ഉത്തരം കഴിഞ്ഞ അധ്യായങ്ങളിൽ കഴിഞ്ഞു. ഈ അധ്യായത്തിലാണ് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞത്. ഭഗവാന്റെ ലീലാവതാരം ചോദിച്ചു, പുരുഷാവതാരം ചോദിച്ചു അല്ലെ. ഈ 2 ചോദ്യത്തിന്റെ ഉത്തരം ഈ അധ്യായത്തിൽ വന്നു. പിന്നെ ലാസ്റ്റ് ചോദ്യം, ഭഗവാൻ സ്വധാമത്തിലേക്ക് തിരിച്ചു പോയപ്പോ ധർമ്മം എവിടെയാണ് പിടികേണ്ടത്? ഈ 3 ചോദ്യത്തിന്റെ ഉത്തരമാണ് ഈ അധ്യായത്തില് ഉള്ളത് അല്ലെ. ഹരേ കൃഷ്ണ. അങ്ങനെ നാലാമത്തെ ഒരു ചോദ്യമല്ലേ മാതാജി, ഭഗവാന്റെ വീരസാഹിത്യ കൃത്യങ്ങളേവ, പുരുഷാവതാരങ്ങളെ കുറിച്ച്? അത് അഞ്ചാമത്തെ ചോദിക്കുന്നത് 2 തരത്തില്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് ഈ അധ്യായം 3-ാമത്തെ അധ്യായം. അപ്പൊ 1-ാമത്തെ അധ്യായം ഋഷിമാരുടെ അന്വേഷണങ്ങളായിരുന്നു. 2-ാമത്തെ അധ്യായം ഏതായിരുന്നു? 2-ാമത്തെ അധ്യായത്തിന്റെ പേര് ദിവ്യത്വവും ദിവ്യസേവനവും, അതായത് 2-ാമത്തെ അധ്യായം. 3-ാമത്തെ അധ്യായം കൃഷ്ണൻ സർവ്വ അവതാരങ്ങളുടെയും സ്രോതസ്. അപ്പൊ അതില് സൂതഗോസ്വാമിയാണ് ഫസ്റ്റ്. 1-ാമത്തെ ശ്ലോകം സൂതഗോസ്വാമിയാണ് പറയുന്നത്. സൂതഗോസ്വാമി പറയുന്നത് സൃഷ്ടിയുടെ തുടക്കത്തില് അവതാരത്തെ കുറിച്ച്, സൃഷ്ടിയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പറയാണ്, അവതാരത്തിന്റെ തുടക്കത്തില് ഭഗവാൻ പുരുഷാവതാരമായിട്ട് വികസിച്ചു. ആദ്യം ഭൗതിക പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിനായി ആദ്യം ഭൗതിക പ്രവർത്തനത്തിന്റെ 16 തത്വങ്ങൾ അദ്ദേഹം സൃഷ്ടിച്ചു എന്നാണ് സൂതഗോസ്വാമിയാണ് 1-ാമത്തെ ശ്ലോകം ഇവിടെ തുടങ്ങുന്നത്. അപ്പൊ 16 തത്വങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചു. 16 തത്വങ്ങൾ ഏതൊക്കെയാണ്? ഓർമ്മയുണ്ടോ? മഹത്വത്വം എന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞു ഏതൊക്കെയാണ്? മഹത്വത്വം, സൗന്ദര്യം, ഞാൻ, 5 പഞ്ചേന്ദ്രിയങ്ങള്, 5 പഞ്ചഭൂതങ്ങള്, ബുദ്ധി, മനസ്സ്, 5 ജ്ഞാനേന്ദ്രിയങ്ങള്, 5 പഞ്ചേന്ദ്രിയങ്ങള്, ബുദ്ധി, മനസ്സ്, ബുദ്ധി, മനസ്സ്. 16 ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടത് അല്ലെ. 5 ഭൗതിക ഘടകങ്ങൾ, 11 ഇന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, പ്രാഥമിക ജ്ഞാനേന്ദ്രിയങ്ങളും 5 മഹാഭൂതങ്ങളും മനസ്സും കൂടിയിട്ടല്ലേ. 11 5 16 മഹത്വത്വം എന്ന് പറയുന്നത്. അപ്പൊ അത് 16 തത്വങ്ങളെ സൃഷ്ടിച്ചു. പിന്നെ 2-ാമത്തെ ശ്ലോകം, അപ്പൊ 1-ാമത്തെ സൂതഗോസ്വാമി എന്താ പറയുന്നത്? സൃഷ്ടിയുടെ തുടക്കത്തില് ഭഗവാൻ ആദ്യം എന്തായി? പുരുഷാവതാരമായിട്ട് വികസിച്ചു. പുരുഷാവതാരങ്ങൾ നമുക്കറിയാം ഏതൊക്കെയാണ്? കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. അങ്ങനെ 3 അവതാരങ്ങളായിട്ട് വികസിച്ച് ഭൗതിക പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിനായിട്ട് ആദ്യം ഭൗതിക പ്രവർത്തനത്തിന്റെ 16 തത്വങ്ങളെയാണ് സൃഷ്ടിക്കുന്നത്. 2-ാമത്തെ ശ്ലോകത്തില്, 1-ാമത്തില് അങ്ങനെ അപ്പൊ സൂതഗോസ്വാമി അത് പറയാണ്. അത് കഴിഞ്ഞിട്ട് 2-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പുരുഷാവതാരത്തിന്റെ ഒരു ഭാഗം പ്രപഞ്ചത്തിലെ ജലത്തിൽ കിടക്കുന്നതാണ്. ആ ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭി തടാകത്തിൽ നിന്ന്, അടുത്തത് ബ്രഹ്മദേവന്റെ ഉൽപ്പത്തിയെ കുറിച്ച് പറയാനല്ലേ, പ്രത്യക്ഷപ്പെട്ടതിനെ കുറിച്ചാണ് പറഞ്ഞിട്ട്. പുരുഷാവതാരത്തിന്റെ ഒരു ഭാഗം പ്രപഞ്ചത്തിലെ ജലത്തിൽ കിടക്കുന്നതാണ്. ആ ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭി തടത്തിൽ നിന്ന് ഒരു താമരത്തണ്ട് പൊന്തി വരികയും അതിന്റെ മുകളിലുള്ള താമരപ്പൂവിൽ നിന്ന് പ്രപഞ്ചത്തിന്റെ സർവശക്തികളുടെയും അധിപനായ വിശ്വത്തിന്റെ സ്രഷ്ടാവായിട്ടുള്ള ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മദേവൻ ഒരു പേര് വേറെയാണ് അവിടെ പറയുന്നത്. എന്താണ്? പത്മസംഭവൻ അല്ലെ. ബ്രഹ്മദേവൻ എന്താ പറയുന്നത്? പത്മസംഭവൻ എന്നൊരു പേര് കൂടി ബ്രഹ്മദേവന് പറഞ്ഞു. പത്മസംഭവൻ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളത് 2-ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തന്നു. 3-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? 3-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് സർവപ്രപഞ്ചവും ഗ്രഹവ്യൂഹങ്ങളും എല്ലാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഭഗവാന്റെ ശരീരത്തിലാണ്. എന്നാൽ ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായതുകൊണ്ട് ആ സൃഷ്ടിക്കപ്പെട്ടതൊന്നുമായിട്ട് ഭഗവാന് യാതൊരു ബന്ധവുമില്ല. അപ്പൊ ഈ പ്രപഞ്ചവും എല്ലാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഭഗവാന്റെ ശരീരത്തിലാണ് ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഭഗവാന്റെ ശരീരം എങ്ങനെയാണ്? നമ്മുടെ പോലെ അല്ലല്ലേ, അതീന്ദ്രിയമായത് കൊണ്ട് തന്നെ ഇതായിട്ട് യാതൊരു ബന്ധവും ആർക്കില്ല? ഭഗവാനില്ല. പക്ഷെ ഭഗവാന്റെ ശരീരത്തിലാണ് ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. നമുക്കറിയാം, ഭഗവാൻ യശോദാമ്മയ്ക്ക് എന്താണ് വായ തുറന്ന് കാണിച്ചു കൊടുത്തപ്പോൾ അല്ലെ, ഉള്ളിൽ എന്താ കാണാൻ സാധിക്കുന്നത്? അതിന്റെ ഉള്ളില്
പ്രപഞ്ചമാണ് അല്ലെ കാണുന്നത്. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ശരീരത്തിലാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായത് കൊണ്ട് തന്നെ ഇതുമായിട്ട് യാതൊരു ബന്ധവും ആർക്ക് വരുന്നില്ല, ഈ ഭൗതിക ഘടകങ്ങളുമായിട്ട് ഭഗവാന് വരുന്നില്ല എന്നുള്ളത് മൂന്നാമത്തെ ശ്ലോകത്തിൽ കണ്ടു. നാലാമത്തെ ശ്ലോകത്തില് ഇനി അതെങ്ങനെയാന്ന് പറയാണ്. ഭക്തന്മാർക്ക് ഭഗവാനെ കാണാൻ സാധിക്കാനായിട്ട് ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ കാണാൻ അറിയാനും സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഭക്തന്മാർക്ക് അവരുടെ പരിപൂർണത നേടിയ കണ്ണുകളിലൂടെ ഭഗവാൻ എങ്ങനെയാണ് ആയിരക്കണക്കിന് കാലുകള്, തൊടകള്, കൈകള്, മുഖങ്ങൾ എന്നിങ്ങനെയുള്ള ഭഗവാന്റെ അതീന്ദ്രിയ രൂപം കാണാനായിട്ട് സാധിക്കും. ആ ശരീരത്തിൽ എങ്ങനെയാണ് പറഞ്ഞത്, ആയിരക്കണക്കിന് തലകള്, ചെവികള്, കണ്ണുകള്, മൂക്കുകൾ എന്നിവയൊക്കെ കാണാം. ആയിരക്കണക്കിന് ശിരോവസ്ത്രങ്ങളും തിളങ്ങുന്ന കമ്മലും കൊണ്ട് അലങ്കരിച്ചതാണ് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ ആർക്കാണ് ദർശിക്കാൻ സാധിക്കുന്നത്? ഭഗവാന്റെ ഭക്തന്മാർക്കാണ് അങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളത് നാലാമത്തെ ശ്ലോകത്തില് പറയണം. ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമാണ് ഭഗവാനെ കാണാനായിട്ട് ഇങ്ങനെ അലങ്കരിച്ച് ഭഗവാന്റെ രൂപം എന്താണ് പറഞ്ഞ ശിരസ്സും കർണങ്ങളും എല്ലാം കൂടിയിട്ട് കാണാൻ സാധിക്കുന്നത് ഭഗവാന്റെ പൂർണ്ണതയുള്ള, അതായത് പൂർണ്ണതയുള്ള, അതായത് കുറ്റമറ്റ നേത്രങ്ങൾ കൊണ്ട് ഭക്തന്മാർക്ക് മാത്രം, അത്രയും പരിശുദ്ധരായ ഭക്തന്മാർക്കാണ് ഭഗവാനെ അങ്ങനെ കാണാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാനെ കാണാനും ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളത് നാലാമത്തെ ശ്ലോകത്തിൽ നാം കണ്ടു. അഞ്ചാമത്തെ ശ്ലോകത്തില് ഈ അവതാരങ്ങളെല്ലാം ഭഗവാന്റെ ഈ അവതാരങ്ങളെല്ലാം വരുന്നത് എവിടെ നിന്നാണെന്ന് പറഞ്ഞു? പുരുഷാവതാരത്തിൽ നിന്നാണ് അല്ലെ. പുരുഷാവതാരത്തിൽ നിന്നാണ് ഈ അവതാരങ്ങളുടെ എല്ലാം ഉറവിടം. പുരുഷാവതാരത്തിൽ നിന്നാണ്. ആ രൂപത്തിന്റെ പൂർണ്ണാംശത്തിൽ നിന്നും അല്ലെങ്കിൽ പൂർണ്ണാംശത്തിന്റെ അംശങ്ങളിൽ നിന്നുമാണ് ഈ ദേവന്മാരും മനുഷ്യരും തുടങ്ങിയ എല്ലാ ജീവാത്മാക്കളും രൂപം കൊള്ളുന്നത് എന്നാണ് നമുക്ക് അഞ്ചാമത്തെ ശ്ലോകത്തിൽ കാണുന്നത്. അതായത് എല്ലാ അവതാരങ്ങളും തുടങ്ങുന്നത് എവിടെ നിന്നാണ്? ഭഗവാന്റെ പുരുഷാവതാരത്തില്. പുരുഷാവതാരത്തിൽ ഏത് അവതാരത്തിൽ നിന്നാണ്, ഏത് വിസ്തരണത്തിൽ നിന്നാണ് തുടങ്ങുന്നത്? ക്ഷീരോദകശായി വിഷ്ണുവിൽ നിന്ന് അല്ലെ. ക്ഷീരോദകശായി വിഷ്ണുവിൽ നിന്നാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് അഞ്ചാമത്തെ ശ്ലോകത്തിൽ കണ്ടു. ആറാമത്തെ ശ്ലോകം തൊട്ടിനി ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ആറാമത്തെ ശ്ലോകം തൊട്ട് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമതായിട്ടുള്ള ഭഗവാന്റെ അവതാരം ബ്രഹ്മദേവന്റെ 4 കുമാരന്മാരായിട്ട് ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. ആ 4 കുമാരന്മാരാരൊക്കെയാണ്? സനക, സനാതന, സനാതനൻ, സനകൻ. സനക, സനാതന, സനന്ദ, സനൽകുമാരന്മാർ 4 കുമാരന്മാരായിട്ടാണ് ഭഗവാൻ ആദ്യമായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. ഭഗവാന്റെ ആദ്യത്തെ അവതാരം 4 കുമാരന്മാരായിട്ട് ഭഗവാൻ അവതരിച്ചു. എന്തായിരുന്നു ലക്ഷ്യം? പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്നതിനായി ബ്രഹ്മചര്യ വ്രതം എടുത്തിട്ട് കഠിന തപസ്സുകൾ അനുഷ്ഠിച്ച് കാണിച്ചു കൊടുക്കുക. അതായിരുന്നു അവതാരം. ആദ്യത്തെ അവതാരം ബ്രഹ്മദേവന്റെ 4 കുമാരന്മാരായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. ആ ലക്ഷ്യം എന്തായിരുന്നു? കഠിന തപസ് എടുത്തുകൊണ്ട് ബ്രഹ്മചര്യ വ്രതത്തെ കുറിച്ച് പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്നതിനായിട്ട് ബ്രഹ്മചര്യം എടുത്ത് കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുക. അതായിരുന്നു ഇവരുടെ ഉദ്ദേശം. അപ്പൊ അതാണ് കാണിച്ചു കൊടുക്കുന്നത് അല്ലെ. അതിനായിരുന്നു 4 കുമാരന്മാരായിട്ട് ആദ്യം അവതരിച്ചത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഭഗവാന്റെ അവതാരമായിട്ട് വരാഹരൂപമാണ് ഭഗവാൻ സ്വീകരിച്ചത്. വരാഹരൂപം എന്തിനായിരുന്നു? ഭൂമിയുടെ ക്ഷേമത്തിനായിട്ട് പ്രപഞ്ചത്തെ അധോലോകത്തിൽ നിന്നും ചെളിയിലേക്ക് ആണ്ടുപോയ പ്രപഞ്ചത്തെ തിരിച്ചെടുക്കുന്നതിന്, വരാഹം എന്ന് വെച്ചാൽ പന്നിയുടെ രൂപമാണ്, അങ്ങനെ ഭൂമിയെ ഉയർത്തി കൊണ്ടുവരാനായിട്ട് ഭഗവാൻ വരാഹമായിട്ട് അവതരിച്ചു എന്നുള്ളതാണ് നമ്മൾ 7ാമത്തെ ശ്ലോകത്തിൽ കാണുന്നത്. വരാഹമായിട്ട് ഭഗവാൻ അവതരിക്കുന്നത് എവിടെ നിന്നാണെന്ന് അറിയാവോ? ബ്രഹ്മദേവന്റെ മൂക്കിന്റെ നാസാദ്വാരത്തിൽ നിന്നാണ് വരുന്നത്. വരാഹാവതാരം വരുന്നത് ബ്രഹ്മദേവന്റെ നാസദ്വാരത്തിൽ നിന്ന്, മൂക്കിന്റെ ദ്വാരത്തിൽ നിന്നാണ് ആര് വരുന്നത്? വരാഹാവതാരം വരുന്നത്. ചെറിയ പെരുവിരലിന്റെ രൂപം എന്നാ പറയുന്നത്. പെരുവിരലിന്റെ വലിപ്പത്തിൽ വന്നിട്ട് എന്തായിട്ട് മാറാണ്? ഭീമാകാരമായിട്ടുള്ള ഒരു പന്നിയുടെ രൂപത്തില്, പന്നിയായിട്ട് അത്രയും വലുതായിട്ട് മാറാണ്. അപ്പൊ ആ വരാഹം വരുന്നത് ചെറിയൊരു എന്താ പറയാ, ചെറുതായിട്ടാ വരുന്നത്. ആദ്യം ഒരു പെരുവിരലിന്റെ വലുപ്പത്തില് ബ്രഹ്മദേവന്റെ നാസദ്വാരത്തിൽ നിന്ന്, മൂക്കിന്റെ ദ്വാരത്തിൽ നിന്നാണ്. അപ്പൊ ഭഗവാന്റെ രണ്ടാമത്തെ അവതാരമായിട്ട് വരാഹം അവതരിച്ചു. അവതാര ലക്ഷ്യം എന്തായിരുന്നു? ഭൂമിയെ വീണ്ടെടുക്കുക എന്നുള്ളത്. ഭൂമിയെ ചെളിയിലാണ്ട് പോയിട്ടുള്ള ഭൂമിയെ വീണ്ടെടുക്കുക. പിന്നെ ആരെ വധിക്കാനായിട്ട്? ഹിരണ്യാക്ഷൻ അല്ലെ. ഹിരണ്യാക്ഷനെ വധിച്ച് ഭൂമിയെ രക്ഷപ്പെടുത്തുക എന്നുള്ളതായിരുന്നു അവതാര ഉദ്ദേശം, വരാഹമായിട്ട് അവതരിച്ചത്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഭഗവാന്റെ അവതാരമായിട്ട് വരുന്നത് 8ാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ മൂന്നാമത്തെ അവതാരത്തെ കുറിച്ചാണ് പറയുന്നത്.
അത് ആരാണ് പറഞ്ഞത്? ഋഷിമാരുടെ സഹസ്ര വർഷത്തിൽ ദേവർഷി നാരദനായിട്ടാണ് ഭഗവാൻ അവതരിച്ചത്. ഭക്തിയുടെ സേവനത്തെ കുറിച്ചും എന്തായിരുന്നു അവതാര ലക്ഷ്യം? ഭക്തിയുടെ സേവനത്തെ കുറിച്ചും നൈഷ്കർമ്മങ്ങളെ കുറിച്ചും വിശദീകരിക്കുന്ന വേദഗ്രന്ഥങ്ങൾ ശേഖരിക്കുക എന്നുള്ളതായിരുന്നു അവതാരത്തിന്റെ ലക്ഷ്യം. അപ്പോ ആരായിട്ട് അവതരിച്ചു? നാരദ മഹർഷിയായിട്ട്. നാരദനായിട്ടാണ് മൂന്നാമത്തെ അവതാരം എടുക്കുന്നത്. ഭക്തിയുടെ സേവനത്തെ കുറിച്ചും നൈഷ്കർമ്മത്തെ കുറിച്ചും വിശദീകരിക്കുന്ന വേദതന്ത്രങ്ങൾ ശേഖരിച്ച് കൊടുക്കുക. അതായിരുന്നു ആരുടെ ഉദ്ദേശം ഉണ്ടായിരുന്നത്? നാരദ മഹർഷിയുടെ ലക്ഷ്യമുണ്ട്. നാരദനായിട്ട് ഭഗവാൻ അവതരിച്ചത് അതിനു വേണ്ടിയിട്ടായിരുന്നു മൂന്നാമത്തെ അവതാരം. ഇനി നാലാമത്തെ ഭഗവാന്റെ അവതാരമായിട്ട് ആരായിട്ട് വരുന്നത്? ധർമ്മരാജാവിന്റെയും മൂർത്തിയുടെയും, അതായത് ഇരട്ട പുത്രന്മാരായിട്ട് നരനാരായണനായിട്ടാണ് ഭഗവാന്റെ അവതാരം വരുന്നത്. നാലാമത്തെ ഭഗവാന്റെ അവതാരം നരനാരായണന്മാര്. അവരുടെ അച്ഛനും അമ്മ ആരാണ്? ധർമ്മരാജൻ. ധർമ്മരാജൻ എന്ന് വെച്ചാൽ ബ്രഹ്മാവിന്റെ പുത്രൻ അല്ലെ, ധർമ്മദേവൻ. ധർമ്മരാജാവിന്റെയും മൂർത്തി എന്ന് വെച്ചാൽ ദക്ഷന്റെ പുത്രിയാണ് മൂർത്തി. ദക്ഷന്റെയും മക്കളായിട്ടാണ് നരനാരായണനായിട്ട് അവതരിക്കുന്നത്. മൂർത്തിയുടെയും ധർമ്മരാജാവിന്റെയും മക്കളായിട്ടാണ് അവതരിക്കുന്നത്. നരനായിട്ട് ആരാണ്? അർജുനനും. നാരായണനായിട്ട് ഭഗവാനും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഠിനമായതും മാതൃകാപരമായ തപസ്സുകൾ അനുഷ്ഠിച്ച് കാണിച്ചു കൊടുക്കുക. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കഠിനമായ തപസ്സുകൾ അനുഷ്ഠിച്ച് കാണിച്ചു കൊടുക്കുക. മാതൃകാപരമായിട്ടുള്ള തപസ്സുകളും കഠിനമായിട്ടുള്ള തപസ്സുകൾ അനുഷ്ഠിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു ആരുടെ ഉദ്ദേശം? നരനാരായണനായിട്ട് അവതരിച്ച ഉദ്ദേശം ഭഗവാന്റെ. അപ്പൊ നാലാമത്തെ അവതാരാണ് നരനാരായണന്മാർ. ഇപ്പൊ 4 അവതാരം കണ്ടു നമ്മള്. ഫസ്റ്റത്തെ നമ്മൾ പറഞ്ഞു, കുമാരന്മാര്. രണ്ടാമത്തെ വന്നിട്ട് വരാഹം, മൂന്നാമത്തെ മഹർഷി, നാലാമത്തെ വന്നിട്ട് നരനാരായണന്മാര്. നാലാമത്തെ അവതാരം വന്നു. ഇനി അത് കഴിഞ്ഞിട്ട് 5ാമത്തെ അവതാരം കപില ഭഗവാൻ. കപിലദേവനായിട്ടാണ് 5ാമത്തെ അവതാരം എടുക്കുന്നത് ഭഗവാൻ. കപിലദേവനായിട്ട് 5ാമത്തെ അവതാരം. 5ാമത്തെ കാലക്രമേണ കപിലദേവനായിട്ട് എന്തിനാ അവതരിച്ചത്? കാലക്രമേണ നഷ്ടപ്പെട്ടു പോയ അറിവ് അദ്ദേഹം അസുരി ബ്രാഹ്മണന് നൽകി. പിന്നെ ആദ്യമായി സാഖ്യദർശനം പൂർത്തീകരിക്കപ്പെട്ടത് ആരിലൂടെയാണ്? കപിലദേവനിലൂടെയാണ്. അദ്ദേഹം ആരുടെ മകനായിട്ടാണ്? കർദമ മഹർഷിയുടെയും ദേവഹൂതിയുടെയും മകനായിട്ടാണ് കപിലദേവൻ അവതരിക്കുന്നത്. കപില ഭഗവാനാണ് 5ാമത്തെ അവതാരം. നഷ്ടപ്പെട്ടു പോയപ്പോ അർജുനൻ, നമ്മൾ ഭഗവത്ഗീത അർജുനനിലൂടെ നമുക്ക് കിട്ടിയതുപോലെ നഷ്ടപ്പെട്ടു പോയ ആ അറിവ് അദ്ദേഹം ആസുരി ബ്രാഹ്മണന് നൽകി. പിന്നെ സാഖ്യ ദർശനം അതിന്റെ പൂർത്തീകരിച്ചതും ആരിലൂടെയാണ്? കപില ഭഗവാനിലൂടെയാണ്. അച്ഛനും അമ്മയും കർദമ മുനിയും ദേവഹൂതിയാണ് കപില ഭഗവാന്റെ അച്ഛനും അമ്മയായിട്ട് വരുന്നത്. അപ്പൊ അങ്ങനെ ഭഗവാന്റെ അവതാരം 5ാമത്തെ അവതാരം വന്നു. 6ാമത്തെ അവതാരം അത്രി മഹർഷിയുടെയും അനസൂയയുടെയും മകനായിട്ട് ദത്താത്രേയനാണ് 6ാമത്തെ അവതാരം. ഭഗവാന്റെ 6ാമത്തെ അവതാരം അത്രി മഹർഷിയുടെയും അനസൂയയുടെ മകനായിട്ട് ദത്താത്രേയനായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. പ്രത്യേകത എന്താണ്? 3 മുഖവും 1 ശരീരവുമായിരുന്നു. അതായത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ അവരുടെ രൂപത്തിൽ. അപ്പൊ 3 മുഖവും 1 ശരീരവുമായിരുന്നു ദത്താത്രേയന്റെ. ഭഗവാന്റെ അതീന്ദ്രിയത്തെ കുറിച്ച് ആർക്കൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് തോച്ചത്? അലാർക്കൻ, പ്രഹ്ലാദൻ, യദു, ഹൈഹ്യ തുടങ്ങിയവരോട് വ്യാഖ്യാനിച്ചു കൊടുത്തു. ആരാണ് ഈ അവതാരം വന്നിട്ട് ചെയ്തത്? അതാണ് അല്ലെ ഭഗവാന്റെ 6ാമത്തെ അവതാരത്തില് എന്നിട്ട് ആർക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്ന? അലാർക്കൻ, പ്രഹ്ലാദൻ, യദു, ഹൈഹ്യ തുടങ്ങിയവർക്ക് നിർദ്ദേശിച്ചു കൊടുത്തു. വ്യാഖ്യാനിച്ചു കൊടുക്കാനായിട്ടാണ് ആര് അവതരിച്ചത്? ദത്താത്രേയനായിട്ട് ഭഗവാൻ അവതരിച്ചത്. അതാണ് ഭഗവാന്റെ 6ാമത്തെ അവതാരം വരുന്നത്. ഇനി ഭഗവാന്റെ 7ാമത്തെ അവതാരമായിട്ട് വരുന്നത് പ്രജാപതി രുചിയുടെയും ആഹൂതിയുടെയും മകനായിട്ട് യജ്ഞാവതാരം കൈക്കൊണ്ട് ഭഗവാൻ സ്വയംഭൂ മനുവിന്റെ കാലഘട്ടത്തില് എന്താണ് ഇന്ദ്രന്റെ പദവി ഏറ്റെടുക്കാനായിട്ട് ആ യോഗ്യതയുള്ള ആരും ഇല്ലാതെ വന്നപ്പോ ഭഗവാൻ യജ്ഞനായിട്ട് അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ യജ്ഞാവതാരം കൈക്കൊള്ളാണ്. അവതാരം ആരുടെ മകനായ? പ്രജാപതി രുചിയുടെയും ഭാര്യ ആഹൂതിയുടെയും മകനായിട്ടാണ് യജ്ഞാവതാരം കൈക്കൊള്ളുന്നത്. ലക്ഷ്യം എന്തായിരുന്നു? ഇന്ദ്രന്റെ പദവി ഏറ്റെടുക്കുക അല്ലെ. ആ സമയത്ത് എന്താണ് ആ പദവി ഏറ്റെടുക്കുക? സ്വയംഭൂ മനുവിന്റെ കാലഘട്ടത്തിൽ ഇന്ദ്രന്റെ പദവി ഏറ്റെടുക്കാനായിട്ട് തക്കത യോഗ്യയുള്ളത് ഇല്ലാതെ വന്നപ്പോ ആ പദവി ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവതരിക്കുന്നതാണ്. യജ്ഞദേവനായിട്ട് ഭഗവാൻ അവതരിക്കുകയാണ്. 7ാമത്തെ അവതാരം ആയിട്ട് വരുന്നപ്പോ യജ്ഞാവതാരാണ് ഭഗവാന്റെ 7ാമത്തെ അവതാരം. ലക്ഷ്യം
നമുക്ക് മനസ്സിലായി ഇന്ദ്രന്റെ പദവി ഏറ്റെടുക്കാനായിട്ട് യോഗ്യതയുള്ള ആരും ഇല്ലാതെ വന്നപ്പോ ഭഗവാൻ അത് സ്വയം ഏറ്റെടുക്കാനായിട്ട് ഒരു അവതാരമായിട്ട് വരാണ് യജ്ഞദേവനായിട്ട് അല്ലെ. അച്ഛനും അമ്മയും പറയുന്നത് പ്രജാപതി രുചി, അതുപോലെ തന്നെ ഭാര്യ ആകുതിയുടെ മകനായിട്ടാണ് അവതരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് 8ാമത്തെ അവതാരം ഭഗവാൻ ഋഷഭദേവനായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. മഹാരാജാവ് നാഭിയുടെയും ഭാര്യ മേരുദേവിയുടെയും പുത്രനായിട്ട് ഋഷഭനായിട്ട് ഭഗവാൻ അവതരിച്ചു. മഹാരാജാവ് നാഭി, ഭാര്യ മേരുദേവിയുടെ പുത്രനായിട്ടാണ് ഋഷഭദേവനായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. അവതാര ലക്ഷ്യം എന്തായിരുന്നു? പരിപൂർണതയുടെ പാത കാണിച്ചു കൊടുക്കുക, പരിപൂർണതയുടെ വഴി എന്താണെന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു അവതാരത്തിന്റെ ലക്ഷ്യം. പൂർണ്ണ ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമായവരെ മാത്രമാണ് സ്വീകരിക്കപ്പെട്ടത് എന്ന് മനസ്സിലാക്കി കൊടുത്തത്. അതായത് പരിപൂർണതയിൽ എത്തിയവരെ മാത്രമാണ് അതിലേക്ക് കൊണ്ടുപോയിരുന്നത് അല്ലെ. അത് എന്ന് മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെയുള്ളവരെ മാത്രമാണ് സ്വീകരിക്കുക എന്നുള്ളതും കൂടി മനസ്സിലാക്കി കൊടുക്കുക. അതായത് പരിപൂർണതയിലേക്ക് എത്തിയൊരു മാത്രമാണ് എവിടേക്ക് സാധിക്കുന്നത്, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതും മനസ്സിലാക്കി കൊടുത്തു. ലക്ഷ്യം പരിപൂർണതയുടെ പാത കാണിച്ചു കൊടുക്കുക. അപ്പൊ പരിപൂർണതയിൽ എത്തിയവർക്ക് മാത്രമാണ് എവിടെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്നും കൂടി മനസ്സിലാക്കി കൊടുത്തതാണ് ഭഗവാന്റെ 8ാമത്തെ അവതാരമായിട്ട് വരുന്ന ഋഷഭദേവനായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. ഇനി 9ാമത്തെ ഭഗവാന്റെ അവതാരാണ്. 9ാമത്തെ ഭഗവാന്റെ അവതാരമായിട്ട് വരുന്നത് സന്യാസിമാരുടെ പ്രാർത്ഥന കൊണ്ട് ആരായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്? പൃഥ്വിരാജ്. സൗണ്ട് കുറവാ. ഹരേ കൃഷ്ണ. പൃഥു മഹാരാജ് ഉണ്ട്. സൗണ്ട് ഉണ്ട് മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. എനിക്ക് ആരെങ്കിലും അൺമ്യൂട്ട് ആകുമ്പോ ഒരു ഡിസ്റ്റർബ് വരുന്നത്, അതൊക്കെ ഞാൻ ഇടയ്ക്ക് മ്യൂട്ട് ചെയ്യുന്നത്. അപ്പൊ 9ാമത്തെ ഭഗവാന്റെ അവതാരമായിട്ട് വരുന്നത് പൃഥു മഹാരാജാവാണ്. പൃഥ്വിരാജാവ് എങ്ങനെയാണ്? സന്യാസിമാരുടെ പ്രാർത്ഥന പ്രകാരം അല്ലെ, ഭൂമിയെ എന്ത് ചെയ്യാനാണ്? ഭൂമിയെ എല്ലാവർക്കും ആകർഷിക്കുന്ന രീതിയിൽ. കാരണം ആ പൃഥ്വിരാജാവിന്റെ അച്ഛന്റെ ഭരണത്തില് അവിടെ അവിടെ ആകെ നമുക്കറിയാം എന്താണ്, ഒരു അങ്ങനെയുള്ള വ്യക്തിയായിരുന്ന ആള്, ഭയങ്കര ദുഷ്ടപ്രവർത്തികളൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നില്ല. അപ്പൊ ഭൂമി മുഴുവൻ എന്തായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു? ഭയങ്കര ഡ്രൈ ആയിട്ട്, അല്ലെങ്കിൽ ഒന്നും ഫലങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഭൂമിയെ ഫലഭൂയിഷ്ടമാക്കാനായിട്ടും മനോഹരമാക്കാനായിട്ടും വിവിധ വിളകൾ വിളയിക്കുന്നതിനും വേണ്ടിയിട്ടാണ് എന്താണ് പറയുന്നത്, ഭഗവാൻ പൃഥു മഹാരാജാവായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ പൃഥ്വിരാജാവ് എങ്ങനെയാണ് അവതരിക്കുന്നത്? അദ്ദേഹം ജനിക്കുന്നത് എങ്ങനെയായിരുന്നു? ഓർമ്മയുണ്ടോ? അദ്ദേഹത്തിന്റെ അച്ഛന്റെ ശരീരത്തിൽ നിന്നാണ് വരുന്നത് അല്ലെ. ഋഷിമാരുടെ മന്ത്രങ്ങളും ചെയ്ത് ആ ശരീരത്തിൽ നിന്ന് കടഞ്ഞെടുത്തിട്ടാണ് ആര് വരുന്നത്? മന്ത്രങ്ങളെ ശരീരം കടയുമ്പോ കൈകളിൽ നിന്നാണ് പൃഥു മഹാരാജാവ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് അമ്മയുടെ റോൾ അവിടെ വരുന്നില്ല. അതുകൊണ്ട് പൃഥു മഹാരാജാവ് അവതരിക്കുന്നത് അപ്പൊ എങ്ങനെയാണ്? അച്ഛന്റെ കയ്യിൽ നിന്ന്, അച്ഛൻ വെച്ചാല് ആ വേനൻ എന്നല്ല അച്ഛന്റെ പേര് പറഞ്ഞ, വേനന്റെ കയ്യിൽ നിന്ന് കടഞ്ഞെടുത്തിട്ടാണ് വരുന്നത്. പ്രാർത്ഥനകളും മന്ത്രങ്ങളൊക്കെ ചെയ്ത് ഋഷിമാര് വേനന്റെ കൈ കടയുമ്പോഴാണ് ആര് അവതരിക്കുന്നത്? മഹാരാജാവ് പൃഥുവായിട്ട് അവതരിക്കുന്നത്. അവതാരത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? പ്രാർത്ഥന വിവിധ വിളകൾ വിളയിക്കുന്നതിനും ഭൂമി മനോഹരവും ആകർഷകമാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് പൃഥു മഹാരാജാവായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. അങ്ങനെ പൃഥു മഹാരാജാവായിട്ട് അവതരിച്ചു. ഇനി ഭഗവാന്റെ 10ാമത്തെ അവതാരം ചാക്ഷുഷ മനുവിന്റെ കാലഘട്ടത്തില് സമ്പൂർണ്ണ പ്രളയം വന്ന സമയത്ത്, ലോകം മുഴുവൻ ആ വെള്ളത്തിനടിയിലായി പോയ സമയത്ത് ഭഗവാൻ ഏത് അവതാരം കൈക്കൊണ്ടു? മത്സ്യാവതാരം കൈക്കൊണ്ടു. അവതാര ലക്ഷ്യം എന്താണ്? വൈവസ്വത മനുവിനെ ഒരു വഞ്ചിയിലാക്കിയിട്ട് സംരക്ഷിക്കുക. വൈവസ്വത മനുവിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മത്സ്യാവതാരമായിട്ട് കൈക്കൊണ്ടത്. മത്സ്യാവതാരം കൈക്കൊണ്ട് ആ വൈവസ്വത മനുവിനെ ഒരു വഞ്ചിയിലാക്കിയിട്ട് ഭഗവാൻ സംരക്ഷിച്ചു. അതിനാണ് മത്സ്യാവതാരം കൈക്കൊള്ളുന്നത് 10ാമത്തെ അവതാരത്തില്. പിന്നെ 11ാമത്തെ അവതാരം ഭഗവാൻ ഒരു ആമയുടെ രൂപം എടുക്കുകയാണ് ചെയ്യുന്നത്. പാലാഴി മദനം നടക്കുന്ന സമയത്ത് ഒരു മന്ധര പർവ്വതത്തെ കടക്കോലായും അതുപോലെ തന്നെ ആ പർവ്വതം താങ്ങി നിർത്താനായിട്ട് ആമയുടെ പുറന്തോടാണ് അല്ലെ, ആമയുടെ രൂപമെടുത്ത് ആ പുറന്തോട് കൊണ്ട് പാലാഴി മദന സമയത്ത് ആ മന്ധര പർവ്വതത്തെ താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് ഈ ആമയുടെ പുറന്തോട് പ്രയോജനപ്പെടുത്തി. അതിന് ഭഗവാൻ ആരായിട്ട് അവതരിക്കുകയാണ്? ആമയായിട്ട് ഭഗവാൻ അവതരിക്കുകയാണ്. 11ാമത്തെ ഭഗവാന്റെ അവതാരമാണ് ആമയായിട്ട് വരുന്നത്. നമ്മൾ കേട്ടിട്ടുള്ളത് ആകെ 10 അവതാരങ്ങളാണ്. ഇപ്പൊ തന്നെ 11 അവതാരം നമ്മൾ കണ്ടു അല്ലെ. പിന്നെ ഭഗവാന്റെ 12ാമത്തെ അവതാരം,
അപ്പൊ ആമയായിട്ട് ഭഗവാൻ അവതരിച്ചു. ഇനി 12ാമത്തെ ഭഗവാന്റെ അവതാരം ധന്വന്തിരി ആയിട്ടാണ് അവതരിക്കുന്നത്. പാലാഴിയിൽ നിന്ന് അമൃത കുംഭവുമായിട്ട് വരുന്നതാണ് ആര്? ധന്വന്തിരി. ധന്വന്തിരി ആയിട്ട് ഭഗവാൻ 12ാമത്തെ അവതാരം കൈക്കൊണ്ടു. അമൃത കുംഭവുമായിട്ട് പാലാഴിയിൽ നിന്ന് വരുന്നതാണ് ഭഗവാന്റെ ധന്വന്തിരി അവതാരം. 13ാമത്തെ അവതാരത്തിൽ ഭഗവാൻ ഒരു സ്ത്രീയുടെ രൂപമാണ് കൈക്കൊള്ളുന്നത്. ആകർഷകമായിട്ട് സൗന്ദര്യമുള്ള ഒരു സ്ത്രീയുടെ രൂപം കൈക്കൊണ്ട് മോഹിനി രൂപത്തിലാണ് 13ാമത്തെ അവതാരം എടുക്കുന്നത്. എന്തിനായിരുന്നു? അസുരന്മാരെ വശീകരിച്ച് അമൃത ദേവന്മാർക്ക് നൽകാനായിട്ടാണ് ഭഗവാൻ മോഹിനി രൂപമായിട്ട് വരുന്നത്. മോഹിനി രൂപത്തിൽ ഭഗവാൻ അവതരിക്കുന്നത്. അങ്ങനെ 13 അവതാരം ഇപ്പൊ നമ്മള് കണ്ടു. ഇനി 14ാമത്തെ ഭഗവാന്റെ അവതാരം നരസിംഹമായിട്ടാണ് ഭഗവാൻ അവതരിച്ചത്. ഭഗവാൻ നരസിംഹമായിട്ട് അവതരിച്ചത് എന്തിനായിരുന്നു? നിരീശ്വരവാദിയായിട്ടുള്ള ഹിരണ്യകശിപുവിന്റെ ശരീരത്തെ ഈറ പിളർക്കുന്ന ലാഘവത്തോടെ കൂർത്ത നഖം കൊണ്ട് രണ്ടായി പിളർക്കാനായിട്ട്, ഹിരണ്യകശിപുവിനെ വധിക്കാനായിട്ട് ആയിരുന്നു ഭഗവാന്റെ ഹിരണ്യകശിപുവിനെ വധിക്കാനായിട്ടായിരുന്നു ഭഗവാന്റെ നരസിംഹാവതാരം. ഭഗവാൻ നരസിംഹമായിട്ട് അവതരിച്ചത് ഹിരണ്യകശിപുവിനെ വധിക്കാനായിട്ട്. എങ്ങനെയാണ് പറഞ്ഞത്? മുള പൊളിക്കുന്ന പോലെ അല്ലെ, ആ ഒരു രാഘവത്തോടെയാണ്, നഖങ്ങൾ കൊണ്ടാണ് ആരെ വധിക്കുന്നത്? ഹിരണ്യകശിപുവിനെ വധിക്കുന്നത്. കാരണം മനുഷ്യനെ കൊണ്ടോ ആയുധങ്ങൾ കൊണ്ടോ ഒന്നും സാധിക്കില്ല. അതുകൊണ്ടാണ് മനുഷ്യനല്ല മൃഗമല്ലാത്തൊരു രൂപം കൈക്കൊണ്ടത്. ആയുധങ്ങൾ കൊണ്ട് സാധിക്കാത്തതുകൊണ്ട് നഖം ഉപയോഗിച്ചാണ് ആരെ വധിക്കുന്നത്? ആരെയാണ്? ഹിരണ്യകശിപുവിനെ വധിക്കുന്നത് അല്ലെ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് 14ാമത്തെ അവതാരം നരസിംഹമായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ഭഗവാന്റെ അവതാരം എന്നാണ് 15ാമത്തെ ഭഗവാന്റെ അവതാരം വാമനനായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഭഗവാൻ വാമന രൂപത്തിൽ ഭഗവാൻ അവതരിച്ചു. ഭഗവാൻ വാമന രൂപത്തിൽ അവതരിച്ചിട്ട് മഹാബലി ചക്രവർത്തിയുടെ യാഗവേദി സന്ദർശിച്ച് 3 ലോകങ്ങളും ആഗ്രഹം 3 ലോകങ്ങളും മേടിക്കണം എന്നായിരുന്നു മനസ്സില്. പക്ഷെ 3 അടി ഭൂമി മാത്രമാണ് ദാനമായിട്ട് ആവശ്യപ്പെട്ടത്. അങ്ങനെ മഹാബലി 3 അടി മണ്ണ് ദാനം കൊടുക്കാനായിട്ട് സമ്മതിക്കുകയാണ് അല്ലെ. അങ്ങനെ അതിനായിട്ടാണ് ഭഗവാൻ വാമന രൂപത്തിൽ അവതരിക്കുന്നത്. മഹാബലിക്ക് എന്ത് കൊടുക്കായിരുന്നു? അങ്ങനെ മഹാബലിക്ക് മുക്തി കൊടുക്കുകയാണ് ഭഗവാൻ അല്ലെ. അങ്ങനെ മഹാബലി ദേവന്മാരുടെ പ്രാർത്ഥന പ്രകാരം ഭഗവാൻ വാമന രൂപത്തിൽ അവതരിക്കുകയാണ്. കശ്യപ മഹർഷിയുടെയും അതിഥിയുടെയും പുത്രനായിട്ടാണ് വാമന രൂപത്തിൽ ഭഗവാൻ അവതരിക്കുന്നത്. കശ്യപന്റെയും അതിഥിയുടെ മകനായിട്ടാണ് വാമന രൂപത്തിൽ ഭഗവാൻ അവതരിക്കുന്നത്. 3 അടി മണ്ണ് ദാനം ചെയ്യാനായിട്ട് ആവശ്യപ്പെടാണ് ചെയ്യുന്നത് മഹാബലിയുടെ അടുത്ത്. അങ്ങനെ മഹാബലി അത് ആവശ്യപ്പെട്ട് അത് നൽകുകയാണ്. അങ്ങനെ മഹാബലിയെ എവിടേക്കാണ് മഹാബലിയെ പറഞ്ഞയക്കുന്നത്? ഭഗവാൻ സുതലത്തിലേക്ക് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ഭഗവാൻ സുതലത്തിലേക്ക് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ 15ാമത്തെ ഭഗവാന്റെ അവതാരം വാമന രൂപത്തിൽ വന്നു. അത് കഴിഞ്ഞ് 16ാമത്തെ ഭഗവാന്റെ അവതാരമാണ് ഭൃഗുപതിയായിട്ട് ഭഗവാൻ അവതരിച്ചു. അതായത് പരശുരാമനായിട്ടാണ് ഭഗവാന്റെ 16ാമത്തെ ഭഗവാന്റെ അവതാരം വരുന്നത്. പരശുരാമനായിട്ടാണ് വരുന്നത്. പരശുരാമ അവതാരം വരുന്നത് ആരുടെയാണ്? ജമദഗ്നി മഹർഷിയുടെയും രേണുകാദേവിയുടെയും പുത്രനായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. ലക്ഷ്യം എന്തായിരുന്നു? ക്ഷത്രിയ വർഗം അവരുടെ ശക്തി ദുരുപയോഗം ചെയ്തപ്പോ അത് അവിടെ നീതി നടപ്പാക്കാൻ വേണ്ടിയിട്ട്, നല്ലൊരു ഭരണ സംവിധാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ക്ഷത്രിയ വർഗത്തെ 21 പ്രാവശ്യം ഉന്മൂലനം ചെയ്ത്. അതിനു വേണ്ടിയിട്ടായിരുന്നു ആരായിട്ട് അവതരിച്ചത്? പരശുരാമനായിട്ട് അല്ലെങ്കിൽ ഭൃഗുപതിയായിട്ട് അവതരിച്ചത്. അതിനു വേണ്ടിയിട്ടായിരുന്നു. ചിരഞ്ജീവിയാണ് ഇപ്പോഴും എവിടെയാണുള്ളത്? ചിരഞ്ജീവിയാണ് ഇപ്പോഴും എവിടെയുണ്ട്? ഹിമാലയത്തില് ഉണ്ടെന്നാണ് പറയുന്നത് അല്ലെ. പിന്നെ ആരൊക്കെയാണ് ചിരഞ്ജീവിയായിട്ട് അവിടെ ഹിമാലയത്തിൽ? വേറെ ആരൊക്കെ ഉള്ളത് നമ്മളറിവില്? ഹനുമാൻ, പരശുരാമൻ, വ്യാസനുണ്ട്, ജാമ്പവാൻ, അശ്വത്ഥമാവുണ്ട്. അതെ, ഇവരൊക്കെ ചിരഞ്ജീവിയായിട്ട് എല്ലാവരും അവിടെ ഉണ്ടെന്നാണ് പറയുന്നത് അല്ലെ. ഹിമാലയത്തില് ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ കൽക്കി അവതാരം വരുമ്പോ പരശുരാമനായിരിക്കും ഭഗവാന്റെ ഗുരുക്കളിൽ ഒരു ഗുരു പരശുരാമനാണെന്നും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ 16ാമത്തെ ഭഗവാന്റെ അവതാരമായിട്ടാണ് ആര് വരുന്നത്? പരശുരാമനായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. ഇനി 17ാമത്തെ ഭഗവാന്റെ അവതാരം വ്യാസദേവനായിട്ട്, പരാശര മഹർഷിയുടെയും സത്യവതിയുടെയും മകനായിട്ട് വ്യാസദേവനായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. കലിയുഗത്തിലെ ജനങ്ങള് അല്പജ്ഞാനികളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആദ്യം വേദം എങ്ങനെയായിരുന്നു? ഏകവേദമായിരുന്നു. ആ ഏകവേദത്തെ നിരവധി ശാഖകളായിട്ടും ഉപശാഖകളായിട്ടും വിഭജിച്ചത് ആരായിരുന്നു? വ്യാസദേവനായിരുന്നു. എന്താ പറയാ, ഭാഗവതം, പിന്നെന്താണ്,
ഭാഗവതവും പിന്നെ ഏതാണ് മറ്റേ മഹാഭാരതം അല്ലെ? ഇതൊക്കെ ഇതിന്റെയൊക്കെ രചയിതാവ് ആരാണ്? വ്യാസദേവനായിട്ട്. അതായത് അതുവരെ ഇതൊന്നും എഴുതപ്പെട്ടതായിരുന്നില്ല. അതുവരെ ഉള്ളവർക്ക് എന്താണ് ഇതൊക്കെ വാമൊഴിയായിട്ടായാലും അവർക്കൊക്കെ മെമ്മറി ഉണ്ട്, അവർക്കൊക്കെ ഓർക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ കലിയുഗത്തിലുള്ള ജനങ്ങളുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കിയതുകൊണ്ട്, ഭഗവാനാണല്ലോ അതുകൊണ്ട് മനസ്സിലാക്കിയതുകൊണ്ട്, അല്പജ്ഞാനികളാണെന്ന് അറിഞ്ഞത് കൊണ്ട് ഇതൊക്കെ എന്താണ് നമുക്ക് രചിക്കപ്പെട്ട് രേഖാരൂപത്തിൽ നമുക്ക് കിട്ടി. അത് ആരിലൂടെയാണ് കിട്ടിയത്? വ്യാസദേവനിലൂടെയാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഭഗവാൻ 17ാമത്തെ അവതാരം കൈക്കൊണ്ടത് നമ്മളെ പോലുള്ളവർക്ക് വേണ്ടിയിട്ടായിരുന്നു, കലിയുഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളൊക്കെ അത് രചിച്ച് നമുക്ക് കിട്ടി അല്ലെ? ലിപികളായിട്ട് നമുക്ക് വരാണ് ചെയ്തത്. അങ്ങനെയാണ് ഭഗവാന്റെ 17ാമത്തെ അവതാരം വരുന്നത്. ഇനി 18ാമത്തെ ഭഗവാന്റെ അവതാരമാണ് ശ്രീരാമചന്ദ്രനായിട്ടാണ് ഭഗവാൻ മനുഷ്യനായിട്ട് ശ്രീരാമചന്ദ്രനായിട്ട് ഭഗവാൻ അവതാരം കൊണ്ടു. ദശരഥ മഹാരാജാവിന്റെയും കൗസല്യാദേവിയുടെയും മകനായിട്ടാണ് ആരവതരിക്കുന്നത്? ഭഗവാൻ ശ്രീരാമചന്ദ്രനായിട്ട് അവതരിക്കുന്നത്. ലക്ഷ്യം എന്തായിരുന്നു? പ്രപഞ്ച പരിപാലനത്തിന് ദേവന്മാരെ പ്രീതിപ്പെടുത്തുക. ഭഗവാൻ മാനവ ജന്മം സ്വീകരിച്ചത് അതിനു വേണ്ടിയിട്ടാണ്. പിന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തെ നിയന്ത്രണ വിധേയമാക്കിയിട്ട് എന്ത് ചെയ്തു? അദ്ദേഹം നിരീശ്വരവാദിയായ രാവണനെ വധിച്ചു. അങ്ങനെ കുറെ അമാനുഷികമായ ശക്തികൾ പ്രകടിപ്പിക്കാനായിട്ട് ഭഗവാൻ ശ്രീരാമചന്ദ്രനായിട്ട് കഴിഞ്ഞു അല്ലെ, സാധിച്ചു എന്ന് പറയും. അങ്ങനെ ഭഗവാന്റെ 18ാമത്തെ അവതാരമായിട്ടാണ് ശ്രീരാമചന്ദ്രൻ വരുന്നത്. ശ്രീരാമസ്വാമി കഴിഞ്ഞ 19ാമത്തെ അവതാരം ബലരാമനും 19ഉം 20ഉം ബലരാമനും ശ്രീകൃഷ്ണനായിട്ട് വൃഷ്ണികുലത്തിൽ അവതരിച്ചു, പ്രപഞ്ചത്തിന്റെ ഭാരം നീക്കാൻ വേണ്ടിയിട്ട്. അതായത് കുറെ അസുരന്മാരെ നിഗ്രഹിക്കാനായിരുന്നു വന്നത് അല്ലെ? ശ്രീകൃഷ്ണനായിട്ടും ബലരാമനായിട്ടാണ് ഭഗവാന്റെ അവതാരം വന്നത്. ശ്രീകൃഷ്ണൻ എന്ന് വെച്ചാൽ സ്വയം വരാണ്. ബലരാമൻ വന്നു, ശ്രീകൃഷ്ണൻ വന്നു. അതായിരുന്നു ഭഗവാന്റെ 19ഉം 20ഉം അവതാരങ്ങൾ വരുന്നത്. ഇനി 21ാമത്തെ അവതാരം, ഈ അവതാരങ്ങൾ പറഞ്ഞിട്ട് നിർത്തല്ലേ നമുക്ക്. 21ാമത്തെ അവതാരം ഏതായിരുന്നു? കലിയുഗത്തില് വരുന്ന ആദ്യത്തെ അവതാരം ഏതായിരുന്നു? കൽക്കി അല്ല, ശ്രീബുദ്ധന്റെ അവതാരമാണ് വന്നത് അല്ലെ? ശ്രീബുദ്ധനായിട്ട് ഭഗവാൻ അവതരിച്ചു. ശ്രീബുദ്ധൻ എങ്ങനെയായിരുന്നു, എന്തിനായിരുന്നു അവതരിച്ചത്? തുടക്കത്തില് വിശ്വസ്തനായ ദൈവവിശ്വാസിയോട് അസൂയപ്പെടുത്തുന്നവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീബുദ്ധനായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. അതായത് വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞ പ്രകാരം സത്യയുഗം കഴിഞ്ഞ് നേരെ കലിയുഗം തുടങ്ങിയപ്പോ ആ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഇവരെന്ത് ചെയ്യാൻ തുടങ്ങി? ബലികളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. പക്ഷെ എങ്ങനെയാണ്? അതിന്റെ ഫുള്ള് സത്ത ഉൾക്കൊണ്ടില്ല. ബലി മാത്രം ചെയ്തുകൊണ്ടിരുന്നു, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ല. അപ്പൊ അവിടെ എന്തായി മാറാണ്? അവിടെ അഹിംസ വരാണ് അല്ലെ? അത് കാരണം കൊണ്ട് തന്നെ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ശ്രീബുദ്ധനായിട്ട് അവതരിച്ച് അതിലൊന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ട്, അങ്ങനെയാണ് ഭഗവാൻ എന്ത് ചെയ്തത്? അവിടെ ആ ജനങ്ങളെ കയ്യിലെടുക്കാൻ സാധിച്ചത്. അങ്ങനെ ദൈവവിശ്വാസിയോട് അസൂയപ്പെടുന്നവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ശ്രീബുദ്ധനായിട്ട് അവതരിക്കുന്നത്. 22ാമത്തെ ഭഗവാന്റെ അവതാരം ഏതാണ്? ഇനി വരാനിരിക്കുന്നതാണ് കൽക്കിയായിട്ട് അല്ലെ? 2 യുഗങ്ങളുടെയും സംയോജനത്തിൽ. അതായത് ഇനി നമ്മളെ കലിയുഗം അവസാന സമയത്ത്, കലിയുഗത്തിന്റെ അവസാനം അടുത്ത യുഗം ഏതാ തുടങ്ങുന്നത്? പിന്നെ കലിയുഗം കഴിഞ്ഞിട്ട് അല്ലെ? ആ തുടങ്ങുന്ന അത് രണ്ടിന്റെയും ആ സന്ധി സമയത്ത്, കലിയുഗം കഴിഞ്ഞ് സത്യയുഗം തുടങ്ങുന്ന ആ സമയം സംയോജനത്തില് വിഷ്ണു യശയുടെ പുത്രനായിട്ട് ഭഗവാൻ അവതരിക്കുമെന്നാണ് പറയുന്നത്. ആ സമയത്ത് ഭഗവാൻ എന്താണ് ഇനി അവതരിക്കും എന്നാണ് പറയുന്നത്. കലിയുഗത്തിന്റെ അവസാനം സത്യയുഗത്തിന്റെ ആരംഭത്തിൽ, രണ്ടിന്റെയും ഇടയിലായിട്ടുള്ള സമയം, ആ സന്ധി സമയത്ത് ഭഗവാൻ ഇനി വിഷ്ണു യശയുടെ പുത്രനായിട്ട് അവതരിക്കും എന്നാണ് നമ്മൾ ഭാഗവതത്തിൽ പറയുന്നത്. ഈ സമയത്ത് ഭൂമിയിലെ മിക്കവാറും എല്ലാ ഭരണാധികാരികളും കൊള്ളക്കാരായി അധപതിച്ചിരിക്കും. അത്രയും മോശമായിരിക്കും അപ്പൊ കലിയുഗത്തിലെ അവസ്ഥ. അങ്ങനെയുള്ള സമയത്ത് ഭഗവാൻ അവതരിച്ച് അവിടെ എന്ത് സ്ഥാപിക്കും? ധർമ്മത്തെ പുനഃസ്ഥാപിക്കേണ്ടതായിട്ട് വരും. അപ്പൊ കൽക്കിയായിട്ട് ഭഗവാൻ അവതരിക്കുമെന്ന് നമുക്കിവിടെ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് 25ാമത്തെ അല്ല, 25 ശ്ലോകം വരെ 25 ശ്ലോകം വരെ, ബാക്കി നമുക്ക് നാളേക്കാക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ 25 ശ്ലോകം വരെ നമ്മളിപ്പോ ഇന്ന് എടുത്തത്. അപ്പൊ 3ാമത്തെ അധ്യായത്തിന്റെ സമ്മറിയാണ് ഇതില്. പുതിയവർ കുറെ പേര് കയറിയിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഇട്ട് തരാം. ഇതേപോലെ 1ാമത്തെ 2ാമത്തിന്റെ സമ്മറി അതിലുണ്ടാവും. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1, 2 അധ്യായത്തിന് കിട്ടും. അതെല്ലാം ഫുള്ള് ക്ലാസ് കേൾക്കാൻ സാധിക്കുകയാണെങ്കിൽ കേട്ടോ, നല്ലതാണ്. അതല്ലെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ സമ്മറി മാത്രം. അപ്പൊ ഓരോ അധ്യായത്തിന്റെ സമ്മറി നോക്കിയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അത് നോക്കാം. ഇത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് ഒറ്റ ഇത് നോക്കുമ്പോ തന്നെ ഭാഗവതം 1ാമത്തെ സ്കന്ധത്തിൽ എന്താ ഓരോ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നമുക്കൊരു ഐഡിയ കിട്ടും, നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും.
പറ്റുന്ന പോലെ എഴുതി വെക്കുക. അപ്പൊ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് കണ്ടത് അല്ലെ. ഭഗവാന്റെ കുറെ അവതാരങ്ങളുണ്ട്, ഇനിയും ഉണ്ടെന്നാ പറയണത് അല്ലെ. ഇത്രയല്ല, ഇനിയും ഉണ്ട്, കുറെ അവതാരങ്ങൾ ഇനിയുണ്ട് ഭഗവാന്റെ. പക്ഷെ ഇത്രയാണ് ഇപ്പൊ നമുക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്നത് മാത്രം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃപാ സിന്ധോഭ്യവച പ്രതിദാനം अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे हरि हरि बोल. हरे ഹരേ കൃഷ്ണ.